إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب العرش رب الأرض ورب العرش الكريم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهنا أنت مقصودنا ورضاك مطلوبنا بسم الله الرحمن الرحيم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. تقبل الله. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു ജീവിതത്തിൽ ധാരാളം ബറക്കത്തുകൾ നൽകട്ടെ. അല്ലാഹു ധാരാളം സന്തോഷങ്ങൾ നിറഞ്ഞ ജീവിതം നമുക്കെല്ലാം നൽകട്ടെ. ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അല്ലാഹു എല്ലാവിധ സന്തോഷങ്ങളും ജീവിതത്തിൽ നൽകട്ടെ. അവരുടെ വീടുകളിൽ അല്ലാഹു ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും ചൊരിഞ്ഞു നൽകട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. ആ ദുആ വസിയത്തുകൾ അറിയിച്ചത് പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂടുതലായി ദുആ വസിയത്തുകൾ വന്നത് രോഗങ്ങൾ മാറിക്കിട്ടാനാണ്. പലർക്കും രോഗങ്ങളാണ്, രോഗങ്ങൾ മാറണം, അസുഖങ്ങളൊക്കെ മാറിക്കിട്ടി പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് കിട്ടണം, അതിനുവേണ്ടി ദുആ ചെയ്യണമെന്ന് പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. കടങ്ങൾ വീട്ടാൻ, അതുപോലെ തന്നെ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാൻ, വീടും പറമ്പും നല്ല വിലക്ക് കച്ചവടമായി പോകാൻ, ഇങ്ങനെ പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ ആവശ്യം അല്ലാഹു തആല ഏതാവശ്യമാണെങ്കിലും അല്ലാഹു പൂർണ്ണമായും സാധിപ്പിച്ചു കൊടുത്ത് പെട്ടെന്ന് തന്നെ അല്ലാഹു സന്തോഷ വർത്തമാനങ്ങൾ അറിയിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അല്ലാഹു മാറ്റിക്കൊടുക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. അർഹമർറാഹിമീനായ ലോകരക്ഷിതാവായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക്, മറ്റംബിയ മുർസലീങ്ങളുടെ ഹദറത്തിലേക്ക്, സ്വാലിഹീങ്ങളുടെ ഹദറത്തിൽ, ഔലിയാക്കന്മാരുടെ ഹദറത്തിൽ, അല്ലാഹ് സജ്ജനങ്ങളുടെ ഹദറത്തിലേക്ക്, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ ഹദറത്തിലേക്ക് ഇതിന്റെ മിസ്ല സവാബ് എത്തിക്കണേ അല്ലാഹ്.
അവരുടെ ഖബറുകളെ നീ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാ. മാതാപിതാക്കൾ ഉൾപ്പെടെ പലരും മരണപ്പെട്ടു ഖബറിലാണ്. അവരുടെ ഖബറുകളെ നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗീയാരാമമാക്കണേ അല്ലാ, പ്രകാശപൂരിതമാക്കണേ അല്ലാ. അവരുടെ മണ്ണറ മണിയറയാക്കി പരിലസിപ്പിക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇൽമ പറഞ്ഞു തന്ന ഉസ്താദുമാരുണ്ട്, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ദീനീ ഖിദ്മത്തിലായി ധാരാളം കാലം നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ പലരും നല്ല നല്ല ആവശ്യങ്ങൾ, നല്ല സന്തോഷ വർത്തമാനങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇതൊന്നും എന്റെ പവറല്ല റഹ്മാനെ. ധാരാളം ആളുകൾ പൊന്നാര നബിത്തങ്ങൾ പറഞ്ഞ ദുആഉൽ ഖർബ് നിരന്തരം ചൊല്ലുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായ സ്വലാത്ത് ഞങ്ങൾ മുടങ്ങാതെ കുറഞ്ഞ സ്വലാത്താണെങ്കിലും ചൊല്ലുന്നുണ്ട്. അതിനുശേഷം നിന്നിലേക്ക് കരങ്ങളുയർത്തുന്നുണ്ട്. റബ്ബേ അല്ലാഹുവേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെ വീടുകളിൽ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ വഴിപിഴപ്പിക്കല്ല അല്ലാ. ദുഷിച്ച കൂട്ടുകെട്ടുകളെ തൊട്ട് ഞങ്ങളുടെ മക്കളെ രക്ഷിക്കണേ, രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ നൽകണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, അവർ ഉദ്ദേശിക്കുന്ന നിലക്കുള്ള തൊഴിലുകൾ നൽകണേ റഹ്മാനെ. അല്ലാ, തടസ്സങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് സ്വന്തമായി ഭവനങ്ങൾ താമസം നൽകണേ റഹ്മാനെ. അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. വീടുള്ളവരുടെ വീടുകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വാർദ്ധക്യാവസ്ഥയിൽ മക്കളെ കൊടുത്തവനാണ് നീ. അല്ലാ, സ്വലീഹങ്ങളായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കല്ലാ. അല്ലാഹുവേ, അതിനുള്ള തടസ്സങ്ങളൊക്കെ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്, അവർക്ക് അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. തടസ്സങ്ങളെ ദൂരീകരിക്കണേ അല്ലാ. കടം കൊണ്ട് വലയുന്നവരുണ്ട്, റബ്ബേ ആ കടങ്ങളൊക്കെ പെട്ടെന്ന് വീട്ടിൽ കൊടുക്കണേ അല്ലാ. അല്ലാ, തടസ്സങ്ങളെ ദൂരീകരിക്കണേ അല്ലാ. മക്കളെ പഠനത്തിനു വേണ്ടി വിദേശത്തേക്ക് അയച്ചവർ, ആ മക്കളുടെ പഠനത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഐശ്വര്യങ്ങൾ കൊടുക്കണേ അല്ലാ. എല്ലാവിധേനയുള്ള പ്രയാസങ്ങളും ദൂരീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, അങ്ങനെ പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ, കണ്ണീറുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെയും ഞങ്ങളുടെ ഭർത്താക്കന്മാരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ വാഹനങ്ങളെയും ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങളെയും കണ്ണീറിനെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. കണ്ണീർ വലിയ ഒരു വിപത്താണ് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ. കണ്ണീർ വീണുപോയാൽ നമ്മൾ നാശത്തിലേക്ക് വീഴുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു തആല നമ്മളെ കണ്ണീറുകളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുവേ, കണ്ണീർ, അതുപോലെ സിഹ്ർ, അതുപോലെ ദുൽമ്, മക്ർ, ഹസദ്, ഫിത്ന, എല്ലാ ശർറിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹലാലായ സമ്പത്ത് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. കടമുറികൾ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നവരുണ്ട്, അത് എത്രയും പെട്ടെന്ന് അവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. പൊന്നാര നബിത്തങ്ങളുടെ ജിവാറിലെത്താൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാം. റബ്ബേ, ഞങ്ങളെയൊക്കെ നീ എത്തിക്കണേ അല്ലാ. മദീനയിലെത്തിക്കണേ അല്ലാ. മക്കത്തുൽ മുകറമയിലെത്തിക്കണേ അല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഇന്ന് ധാരാളം സ്വലാത്തുകളും സലാമുകളും ഒക്കെ പറയുന്ന അല്ലാഹുവേ, അതിനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് ഏറ്റിത്തരണേ അല്ലാ. പടച്ച തമ്പുരാനെ, റഹ്മാനെ, പ്രവാസികൾ ധാരാളം ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അവര് ഞങ്ങളുടെ മജ്ലിസിനെ സഹായിക്കുന്നുണ്ട്. ധാരാളം ആളുകളിലേക്ക് മജ്ലിസിനെ എത്തിക്കുന്നുണ്ട്. അവർക്ക് നീ എല്ലാവിധ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നൽകി അവരുടെ ജോലികളിൽ ബറക്കത്ത് കൊടുത്ത് സ്ഥിരത കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാ. ജോലി ഇല്ലാത്തവർക്ക് അനുയോജ്യമായ ജോലികൾ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ ഖായിബാക്കല്ല റബ്ബേ. നീ തട്ടിക്കളയല്ല റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ
والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل أهل البيت سلم.